ഹലോ ഗേയ്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഗേയ്സ്, നമ്മളെ സൗണ്ടിന് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറേ ഉണ്ടാവും, അതൊക്കെ നിങ്ങളെ ക്ഷമിക്കുക. എൻ്റെ സൗണ്ട് മാത്രം കേൾക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ പുറത്താണുള്ളത്, വേറെ ഒന്നും ചെയ്യാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ചമ്മ, നമ്മളിന്ന് വന്നത് പുതിയ വീഡിയോ ആയിട്ടാണ്. അത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. നമുക്ക് ഇതെന്നോ വന്നൊരു നോട്ടിഫിക്കേഷൻ ആണ്, ബട്ട് ഞാൻ ചെയ്യാൻ വൈകിപ്പോയെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. എന്നാ വരുന്നതെന്ന് ചോദിച്ചാൽ, ബസ് 2021 അപ്ഡേറ്റ് നമുക്ക് കഴിഞ്ഞു. ബട്ട് ബസ് 2021 എപ്പോഴും ബസ് എന്ന് പറയും. റിയലി 2021 ആയിട്ടില്ല. അപ്പോൾ 2021 ആകുമ്പോൾ ജനുവരി ആ ഫസ്റ്റ് ടൈം ഒരു അപ്ഡേറ്റ് വരാൻ സാധ്യതയുണ്ട്. ചെറിയ വേർഷൻ്റെ അപ്ഡേറ്റ് ആവും. അതായത് 3 GB ഓർ 5 GB സ്പേസ് ഉള്ളവർക്ക് നോർമലി 1 MB കൊടുത്തി അവർ തരുന്ന 100 MB 200 MB കൊടുത്ത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർ 1.6 GB തന്നെ അപ്ഡേറ്റ് ചെയ്തെടുക്കേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു, അത് 3 GB 54 GB 64 GB സ്പേസ് ഉള്ളവർക്ക് വരെ 600 MB 700 MB വന്നത്. അതെന്താന്ന് അറിയില്ല. എല്ലാവർക്കും ഒരു 600 something MB ആണ് വന്നത്. എനിക്കൊരു 600 something MB ആയിരുന്നു. അതുപോലെ തന്നെ ആവോ ഈ ഒരു അപ്ഡേറ്റ് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അച്ചമ്മരി ഈ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു റിവാർഡ് കിട്ടുമായിരിക്കും. അതായത് നമുക്ക് ബ്ലാക്ക് ബോൾ കിട്ടുന്നുണ്ട്. ഒരു അപ്ഡേറ്റ് കഴിഞ്ഞിട്ട് ഓരോ ബ്ലാക്ക് ബോൾ കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു അപ്ഡേറ്റിന് ശേഷം നമുക്കൊരു ബിഗ് ലോഗിൻ ക്യാമ്പയിൻ തുടങ്ങുന്നുണ്ട്. ലോഗിൻ ക്യാമ്പയിൻ ഈ ഫുട്ബോൾ പോയിൻറ്റ് തന്നെയാവും മെയിൻ എന്ന് പറയുന്നത്. എന്തൊക്കെ ഉണ്ടാവും എന്ന് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. നോട്ടിഫിക്കേഷൻ ഇപ്പോഴൊന്നും കിട്ടില്ല. നമുക്ക് ലോഗിൻ ക്യാമ്പയിൻ തുടർന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിലൊന്നും നോട്ടിഫിക്കേഷൻ ഇല്ല. എന്തായാലും ലോഗിൻ ക്യാമ്പയിൻ മെയിനായിട്ട് ഈ ഫുട്ബോൾ പോയിൻ്റ് ആയിരിക്കും. കാരണം ഇപ്പോൾ നമുക്കൊരു ഈ ഫുട്ബോൾ ലീഗിൻ്റെ സമയമാണ്. അപ്പോൾ ഈ ഫുട്ബോൾ പോയിൻ്റ് തന്നെയാവും ആ ലോഗിൻ എന്ന് പറയുന്നത്. പിന്നെ ആ ലോഗിനിലെ പർച്ചേസാണ് മെയിൻ. അതായത് പർച്ചേസിൽ അവരെന്തെങ്കിലും കൊണ്ടുവരുമായിരിക്കും. പർച്ചേസാണ് ഇപ്പോൾ പെസ്സിൻ്റെ മെയിൻ സംബന്ധം പറയുന്നത്. പർച്ചേസ് തന്നെയാണ് നമ്മളെ പർച്ചേസ് വരാൻ സാധ്യതയുണ്ട്. നോർമലായിട്ടുള്ള വിലക്ക് എന്തെങ്കിലുമൊക്കെ വന്നാലേ നമ്മളെപ്പോലത്തെ പാവങ്ങൾക്കൊക്കെ അത് റെഡീം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്തായാലും അവർ കിടക്കാച്ച സാധനങ്ങൾ വരട്ടെ, സ്ക്വാഡ് വരട്ടെ. പിന്നെ പറയാനുള്ളത്, നമുക്കിപ്പോൾ നാഷണൽ ടീമിൻ്റെ വന്നിട്ടില്ല. നാഷണൽ ടീമിൻ്റെ കിറ്റോ ജേഴ്സി വന്നിട്ടില്ല. അത് ജനുവരിയുടെ ഈ ഒരു അപ്ഡേറ്റിന് ശേഷം വരുമെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അവരൊന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ചാൻസും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഇതിനു മുമ്പൊക്കെ വരാൻ കൂടുതൽ ചാൻസ് ഉണ്ടായിരുന്നു. മാച്ച് ഡേയ്സ് വരുന്നുണ്ടായിരുന്നു, നാഷണൽ ടീമിൻ്റെ മാച്ച് ഡേയ്സ് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നാഷണൽ ടീമിൻ്റെ മാച്ച് ഡേ അല്ല, ഇപ്പോൾ ഈ ഫുട്ബോൾ ലീഗിൻ്റെ മാച്ച് ഡേയ്സ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഫുട്ബോളിൻ്റെ ആയതുകൊണ്ട് തന്നെ നാഷണൽ ടീമുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ പിന്നെ വരാനുള്ള ചാൻസ് നോക്കുകയാണെങ്കിൽ വലിയ ചാൻസ് തന്നെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ ഒരു അപ്ഡേറ്റിന് ശേഷം നാഷണൽ ടീം ചില സ്പോൺസേഴ്സ് ആവുന്നുണ്ട്, ചില നാഷണൽ ടീം. അപ്പോൾ നാഷണൽ ടീം എടുക്കുമ്പോൾ സ്വാഭാവികമായി നാഷണൽ ടീമിൻ്റെ ജേഴ്സിയെങ്കിലും വേണ്ടി വരും, കിറ്റെങ്കിലും വേണ്ടി വരും, ആ ടീം തന്നെ വേണ്ടി വരും. അതോ അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ചാൻസേ ഉള്ളൂ. ചെറിയ ചാൻസ് അല്ല, വലിയ ചാൻസ് ഉണ്ട്. ആ ചാൻസ് ഉണ്ടെങ്കിലും ഈ ഒരു അപ്ഡേറ്റിന് ശേഷം വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയേ ഉള്ളൂ, ഈ ഒരു അപ്ഡേറ്റിന് ശേഷം വരാൻ സാധ്യത കുറവാണ് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ആ ഈ ഒരു അപ്ഡേറ്റിന് ശേഷം കുറേ പ്ലേയേഴ്സിൻ്റെ ഫേസ് മാറാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, മാറും. കുറേ പ്ലേയേഴ്സിൻ്റെ ഫേസ് മാറാനുണ്ട്. നമ്മൾ തന്നെ കുറേ പ്ലേയേഴ്സിൻ്റെ ഫേസ് മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. വെറുതൊക്കെ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വല്ല മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. എന്തായാലും നിങ്ങൾ ഒരു കാത്തിരിക്കുക. ജനുവരി ഈ മാസം അവസാനിക്കാനായിട്ടുണ്ട്. അടുത്ത വർഷം ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ആണോ എന്നൊന്ന് പറയാൻ പറ്റില്ല. ചിലപ്പം പൗതിയാകുമ്പോഴത്തേക്കും ഒരു അപ്ഡേറ്റ് വരും. എന്തായാലും ഒരു അപ്ഡേറ്റിനെ കുറിച്ച് ഇപ്പോൾ തന്നെ വീഡിയോ ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ മച്ചാമാർ ഈ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് കുറേ മച്ചാമാർ 25K ഈ ഒരു ഇതിൽ പറയുന്നുണ്ട്, പല മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്ന്. അതുകൊണ്ട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, 25K GB കൊടുത്ത് കിടക്കുന്ന ഐക്കോണിക് ബോസ്റ്റൊക്കെ വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അവർ പ്രത്യേകിച്ച് ചേഞ്ച് ഒന്നും വരുമെന്ന് പറയുന്നില്ല. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും ആ ഒരു അത് ഇമ്പോസിബിൾ ആണോ പോസിബിൾ ആണോ എന്നെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിൽ അത് ഉൾപ്പെടുത്തുന്നില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ആ ഒരു കണ്ടൻറ്റുമായി. പിന്നെ പറയാൻ വേറൊന്നുമില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ബിസ് ലോകത്ത് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.